السلام عليكم ورحمة الله وبركاته. إلى حضرة نبينا محمد المصطفى صلى الله عليه وسلم وإلى حضرة الأنبياء والأولياء والعلماء والزهاد والصالحين خصوصا وإلى حضرة البدريين والأحدين والخلقين والخيبرين وإلى حضرة من ماتوا منا من آبائنا ومن أمهاتنا ومن أزواجنا ومن إخواننا ومن أخواتنا ومن أحبابنا وإلى حضرة من نوينا بالفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ربنا اغفر لي آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس فلاء الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الله سبحانه وتعالى നമ്മുടെ ഈ മജ്ലിസ് നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, മുഅ്മിനീങ്ങൾ, നിങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ ഒരുമിച്ചുകൂടി ഉദ്ദേശം അറിയാം. ബഹുമാനപ്പെട്ടു അവിടുത്തെ മജ്ലിസിന്റെ സവാബ് എത്തിച്ചു കൊടുക്കണം. ബഹുമാനെ ഒരുപാട് ശിഷ്യഗണങ്ങൾ ഒരുപാട് ഖുർആൻ ഓതി തീർത്തവരുണ്ട്, യാസീനുകൾ ഓതിയതുണ്ട്. ഈ സദസ്സിൽ വെച്ചുകൊണ്ട് നാം ചൊല്ലുന്ന തഹ്ലീലുകൾ ഇവിടെ നൽകുന്നത് മുഴുവനും ബഹുമാനപ്പെട്ടവരുടെ ഹദറത്തിലേക്ക് എത്തിച്ച് അവരെ നമ്മയും സ്വർഗത്തിൽ അള്ളാഹുവിൽ ഒരുമിച്ച് കൂടി തരുമാറാകട്ടെ. അള്ളാഹു രോഗങ്ങൾക്ക് ശിഫ നൽകണം. ഈ സ്ഥാപനത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരുണ്ട്, ഇതിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്, ഇതിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലും സ്വദേശങ്ങളിലും ഒക്കെ ചെല്ലുമ്പോൾ ഈ സ്ഥാപനത്തിന് വേണ്ടി മുതാലിമീങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ ചെറിയ പള്ളികളും മദ്രസകളും ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് വേണ്ടിയൊക്കെ ഹിദ്മ ചെയ്യുന്ന സഹായിക്കുന്ന കൂട്ടുകാരുണ്ട്. എല്ലാവർക്കും അല്ലാഹു തആല ബറക്കത്ത് നൽകുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് കുറഞ്ഞ തഹ്ലീല് നേരത്തെ സൂചിപ്പിച്ച ഇവിടുത്തെ വളരെ വളരെ സജീവമായി കൂട്ടുകാരനുകാരക്കമുള്ള നമ്മളിൽ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, മിനിങ്ങൾ എല്ലാവരുടെ പേരിൽ ചൊല്ലി നമുക്ക് ദുആ ചെയ്ത് പിരിയാം. അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. ജദ്ദിദു ഈമാനകും വനവ്വിറു ഖുലൂബകും വസയ്യിനു അൽസിനതകും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് لا إله إلا الله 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 لا إله
أستغفر الله العظيم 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 يا رحمان يا وعلى آل سيدنا ومولانا محمد اللهم اغفر لنا ذنوبنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى بالحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم أوصي مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة
وبركة شاملة منا إلى حضرة روح نبينا محمد مصطفى صلى الله عليه وسلم وإلى حضرة الأنبياء والأولياء والعلماء والزهاد والصالحين خصوصا وإلى حضرة البدريين والهديين والخندقين والخيبريين وإلى حضرة من ماتوا منا من آبائنا ومن أمهاتنا ومن أزواجنا ومن إخواننا ومن أخواتنا وإلى حضرة طوطبو الأستاذ قدس الله سره اللذيذ وإلى حضرة الأولياء من مشارق الأرض إلى مغاربها يا الله يا الله يا لطيف يا الله يا نور يا الله يا قهار يا الله وبكراماتهم وبفضائلهم اللهم حسن مرادنا اللهم حسن مرادنا وقل لي حوائجنا وبلغ آمالنا واشفي أمراضنا وأمراض آبائنا وأمراض أمهاتنا وأمراض أزواجنا وأمراض من حضروا في هذا المجلس العظيم يا شافي الأمراض لا شفاء لنا ولا شفاء لهم إلا شفاءك لا يغادر سقما ولا ألما يا الله يا الله يا لطيف يا الله يا نور يا الله صادقران بابقران الله ينقلك ني عفو نلقنا رحمان الله ينقلك ني برط درنا رحمان الله ينقلك عاقبتني نناك درنا رحمان الله ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ ഭാര്യ സന്താനങ്ങൾ കൂട്ടു കുടുംബങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് കൂടി ബഹുമാനപ്പെടും ഉസ്താദ് അവർകൾ അവിടുത്തെ ഹളറത്തിലേക്ക് ഈ മജ്‌ലിസിന്റെ സവാബിനെ എത്തിക്കണം റഹ്മാനെ അല്ലാഹുവേ ഓതി തീർത്ത ഖുർആനുകൾ ഉണ്ട് ഓതിയ യാസീനുകൾ ഉണ്ട് ഫാത്തിഹ ഇഖ്ലാസ് മഅ്ബതിൻ ചൊല്ലിയ തഹ്ലീലുകൾ അല്ലാഹുവേ ഉസ്താദിന്റെ ഖബറിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ ഭാര്യ സന്താനങ്ങൾ കൂട്ടു കുടുംബങ്ങൾ അല്ലാഹുവേ അവരുടെ ഖബറിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ അല്ലാഹുവേ ഞങ്ങളും മരണപ്പെട്ടാൽ ഞങ്ങളുടെ ഖബറിലേക്ക് ദുആ നിലനിൽക്കുന്ന സദസ്സാക്കി ഇവിടുത്തെ സദസ്സുകളെ ഖിയാമത്തുനാള് വരെ നീ നിലനിർത്തണം റഹ്മാനെ അല്ലാഹുവേ ഞങ്ങളുടെ ശിഷ്യന്മാർ ശിഷ്യന്മാരുടെ ശിഷ്യന്മാർ അല്ലാഹുവേ നീ ബറക്കത്ത് ചൊരിയണം റഹ്മാനെ നീ റഹ്മത്ത് നൽകണം അല്ലാഹ് പടച്ചവനെ ഞങ്ങളുടെ ബന്ധങ്ങൾ സ്വർഗത്തിലേക്കുള്ള ബന്ധങ്ങളാക്കണം റഹ്മാനെ അല്ലാഹുവേ ഞങ്ങൾ ബന്ധപ്പെടുന്നവർ ഖൈറിന്റെ അഹ്ലുകാരാണെങ്കിൽ അവരോ അവരുള്ള ബന്ധം ഖിയാമത്തുനാള് വരെ നിലനിർത്തി സ്വർഗത്തിൽ വെച്ചുകൊണ്ടും സംഗമിക്കാൻ ഈ ഭാഗ്യം നൽകണം അല്ലാഹ് അല്ലാഹുവേ നീ ഭാഗ്യം നൽകണം റഹ്മാനെ ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ കാക്കണം അല്ലാഹ് സാഹിരിയുടെ സിഹറിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം അല്ലാഹ് വാലിബികളുടെ ദുൽമല്ലിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണം അല്ലാഹ് ചതിയൻ ആരുടെ ചതിയിൽ നിന്ന് നീ സലാമത്ത് നൽകണം റഹ്മാനെ ഞങ്ങളുടെ കടങ്ങളെ നീ വീട്ടിൽ തരണം അല്ലാഹ് പടച്ചവനെ ഞങ്ങളുടെ കടങ്ങളെ നീ വീട്ടിൽ തരണം റഹ്മാനെ മുഴുവൻ ഹാജിമാരുടെ ദുആകളിലും ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ അല്ലാഹുവേ മുഴുവൻ ഹാജിമാരും മിനായിലാണ് അല്ലാഹുവേ അവിടെ വെച്ചുകൊണ്ട് നിന്റെ മുമ്പിലേക്ക് കയറുത്തുന്നവരുണ്ട് തവാഫ് ചെയ്തുകൊണ്ട് നിന്റെ മുമ്പിലേക്ക് കയറുത്തുന്നവരുണ്ട് സഹി ചെയ്തുകൊണ്ട് നിന്റെ മുമ്പിലേക്ക് കയറുത്തുന്നവരുണ്ട് ഹജറുൽ അസ്വദ് ചുംബിച്ചുകൊണ്ട് നിന്റെ മുമ്പിലേക്ക് കയറുത്തുന്നവരുണ്ട് ഇബ്രാഹിം മഖാമിന്റെ പിന്നിൽ ഇരുന്നു കൊണ്ട് നിന്റെ മുമ്പിലേക്ക് കയറുത്തുന്നവരുണ്ട് അല്ലാഹുവേ അവരുടെ ദുആകളിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തി മരിക്കുന്നതിന് മുമ്പ് പലതവണ ഹജ്ജും ഉംറയും ചെയ്യാൻ ഞങ്ങൾ
ഞങ്ങൾക്കൊക്കെ നീ ഭാഗ്യം നൽകണം അല്ലാ. മുത്തു നബിയുടെ ഷഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഉസ്താദ്മാർ, സാദാത്തുകൾ, ആലിമീങ്ങൾ, പ്രവർത്തകന്മാർ, അല്ലാഹുവേ നീ തൗഫീഖ് നീ നൽകണം റഹ്മാനെ. അല്ലാഹുവേ സ്ഥാപനത്തിന് സഹായിക്കുന്നവരെ നീ സഹായിക്കണം റഹ്മാനെ. കടങ്ങളെ നീ വീട്ടിൽ തരണം റഹ്മാനെ. ഇവിടെ നടക്കുന്ന മുഴുവൻ മജ്‌ലിസുകളിലും പങ്കെടുക്കുന്നവരുണ്ട്, അല്ലാഹുവേ നീ റഹ്മത്ത് നൽകണം. അല്ലാ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട വഹാബ് സഖാഫി, അല്ലാഹുവേ നീ ബർക്കത്ത് നൽകണം റഹ്മാനെ. കുടുംബങ്ങളിൽ റഹ്മത്ത് നൽകണം. അല്ലാ ഹിമ്മത്ത് നീ നൽകണം റഹ്മാനെ. അല്ലാഹുവേ മരിക്കുന്നതുവരെ ദീനിന്റെ ചെറിയ ഖാതിമീങ്ങളാകാൻ അല്ലാഹുവേ ഞങ്ങൾക്കൊക്കെ നീ ഭാഗ്യമാകണം റഹ്മാനെ. അല്ലാഹുവേ ആലിമീങ്ങളും ആബിദീങ്ങളും സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിന്റെ അടുക്കൽ എത്തുമ്പോൾ ആദ്യമായി കടന്നു വരുന്നത് ആബിദീങ്ങളാണ്. നിനക്ക് വേണ്ടി നോമ്പനുഷ്ഠിച്ച് നിസ്കാരങ്ങൾ നിർവഹിച്ച് കച്ചവടമില്ല, ജോലിയില്ല, ഭാര്യയില്ല, മക്കളില്ല, കുടുംബമില്ല, അല്ലാഹുവേത്തവരോട് പെട്ടെന്ന് സ്വർഗത്തിലേക്ക് കടക്കാൻ പറയും. രണ്ടാമത് കടന്നു വരുന്നത് ഞങ്ങളെ ഉസ്താദ്മാരാണ്. അവരോട് നിങ്ങൾ ഇവിടെ നിൽക്കണം, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ ശുപാർശ ചെയ്തുകൊണ്ട് സ്വർഗത്തിലേക്ക് കയറ്റണമെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഉസ്താദ്മാരുടെ കണ്ണിൽ ഞങ്ങളെ നീ കാണിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ ഉസ്താദ്മാരുടെ കണ്ണിൽ ഞങ്ങളെ നീ കാണിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ അങ്ങനെ സ്വർഗത്തിൽ സംഗമിക്കാൻ ഈ ഭാഗ്യം നൽകണം. അല്ലാ ഈ മജ്‌ലിസിന് വേണ്ടി സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട്, ഇതിന് വേണ്ടി പ്രവർത്തിച്ചവരുണ്ട്, എല്ലാവരിലും ഈ ബറക്കത്ത് നൽകണം റഹ്മാനെ. അല്ലാഹു നീ റഹ്മത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണം റഹ്മാനെ. ഈ സദസ്സിൽ വന്നപ്പോൾ പ്രത്യേകമായി ദുആ കൊണ്ട് വസീത ചെയ്തവരുണ്ട്, അല്ലാഹുവേ സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം. അല്ലാ ഗർഭിണികളാകുന്ന സഹോദരിമാർക്ക് നീ സുഖപ്രസവം നീ നൽകണം റഹ്മാനെ. ഇവിടെ മജ്‌ലിസ് നടക്കുമ്പോഴും എത്രയോ വിദൂരങ്ങളിൽ നടന്നു വരുന്ന സഹോദരിമാരുണ്ട്, ഇവിടെ അരികൾ പഞ്ചസാരകൾ നൽകുന്നവരുണ്ട്, ഈ മുത്താലിമീങ്ങളെ മഹബ്ബത്ത് വെക്കുന്നവരുണ്ട്. എല്ലാവരിലും നീ റഹ്മത്ത് നൽകി സ്വർഗത്തിൽ സംഗമിക്കാൻ ഞങ്ങൾക്കൊക്കെ നീ ഭാഗ്യം നൽകണം റഹ്മാനെ. അല്ലാഹുവേ പ്രവാസികളാകുന്ന കൂട്ടുകാരുണ്ട്, പഠിച്ചവനെ അവരിലും നീ റഹ്മത്ത് നൽകണം. അല്ലാ പഠിച്ചവനെ നീ സന്തോഷം നീ നൽകണം. അല്ലാ പഠിച്ചവനെ ദീനിന്റെ എന്ത് വിഷയം പറയുമ്പോഴും കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി കൈനീട്ടുമ്പോൾ പഠിച്ചവനെ ഉദാരമസ്തികളാകുന്ന കൂട്ടുകാർ പ്രവാസികൾ പലവരും വിഷമത്തിലാണ്. അല്ലാ നീ കബൂൽ ചെയ്യണം. അല്ലാ പഠിച്ചവനെ നീ കബൂൽ ചെയ്യണം റഹ്മാനെ. അല്ലാ മുഹറത്തോടുകൂടി നിത്താഖാത്തിന്റെ രണ്ടാം ഘട്ടം വരുമ്പോൾ പലവരും വിഷമത്തിലാണ്. അല്ലാഹുവേ എവിടെയാണെങ്കിലും ഞങ്ങളെ ഖൈറാകുന്ന ജോലികളിൽ നിലനിർത്തി ഒരാളെ മുമ്പിലും സ്വന്തം കാര്യത്തിന് വേണ്ടി യാചിക്കേണ്ട ഒരു ഗതികേട് ഞങ്ങൾക്കാർക്കും നീ നൽകല്ല റഹ്മാനെ. ഞങ്ങൾക്കാർക്കും നീ നൽകല്ല. അല്ലാ പഠിച്ചവരെ മലബാർ ക്ലാസ് റൂമുകൾ മറ്റു ക്ലാസ് റൂമുകളിലൊക്കെ ഉള്ള കൂട്ടുകാരുണ്ട്, ഓൺലൈനിൽ ഞങ്ങളോടുകൂടെ ഈ സദസ്സിൽ പങ്കെടുക്കുന്നവരുണ്ട്, എല്ലാവരിലും നീ റഹ്മത്ത് നൽകണം റഹ്മാനെ. അവരുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, മഗ്ഫിറത്ത് നൽകണം. അല്ലാ ബഹുമാനപ്പെട്ട ചുള്ളിക്കോട് ഉസ്താദിന്റെ ഉമ്മ മരണപ്പെട്ടു, അല്ലാ നീ മഗ്ഫിറത്ത് നൽകണം. അല്ലാ പഠിച്ചവനെ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് പഠിച്ചവനെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നീ ഭാഗ്യം നൽകണം റഹ്മാനെ. ഉമർ ഹാജി ഹാരാട്ട് പറമ്പ്, അല്ലാ നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ. അബ്ദു ഹാജി തുറപ്പനജി, അല്ലാഹുവേ നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ. ലോകത്തിലുള്ള വിവിധ ഭാഗങ്ങളിൽ പഠിച്ചവനെ മുസ്ലിമീങ്ങൾ വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, അല്ലാഹുവേ നീ റഹ്മത്തും സമാധാനവും നീ നൽകണം. അല്ലാ പഠിച്ചവനെ നീ സമാധാനം നീ നൽകണം റഹ്മാനെ. വിവാഹ പ്രായമെത്തി നിൽക്കുന്ന പെൺമക്കൾക്ക് റഹ്മത്തുള്ള ഇണകളെ നീ നൽകണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനാ വഫിൽ ആഖിറതി ഹസനതം വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
وصلى الله تعالى وسلم على خير النبي الأمي وعلى آله وصحبه وسلم جميع الأنبياء والمرسلين والحمد لله رب العالمين. ان شاء الله നിങ്ങൾ കഴിയുന്ന ഒരു സംഭാവന ഈ മജ്‌ലിസിന് വേണ്ടി.